ബജറ്റ് സെഗ്മെൻറ്റിലെ പുതിയ തരംഗമായി മാറിയ റെഡ്മി സിക്സിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണിത്. ഈ ഫോണിൻ്റെ ഓവറോൾ ഫീൽ എങ്ങനെയാണെന്നും ഇൻഹാൻഡ് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. നമസ്കാരം, ഇത് നിങ്ങളുടെ സുഹൃത്ത് ഹാരസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആർക്സ് ടെക് എഡ്യൂ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ ഇതുവരെ ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരത്തെ വീഡിയോയിലോട്ട് പോകാം. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തൊരു ഫോണാണ്. ഫ്ലിപ്കാർട്ട് എക്സ്ക്ലൂസീവ് ഡീലാണിത്. 3 GB 32 GB കോൺഫിഗറേഷനുള്ള ഫോണാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 8000 രൂപയായിരുന്നു ഇതിൻ്റെ പ്രൈസ് ടാഗ്. സോ ഫ്ലിപ്കാർട്ട് നല്ല രീതിയിൽ ഇത് പാക്ക് ചെയ്താണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. വളരെ ഫാസ്റ്റ് ഡെലിവറി ആയിരുന്നു. നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോകാം. റെഡ്മി സിക്സിൻ്റെ ബോക്സ് മറ്റ് റെഡ്മി ഡിവൈസുകളെക്കാളും വലിയ പ്രത്യേകതകളൊന്നും ഉള്ള ഒരു ബോക്സല്ല. പക്ഷേ സൈസ് അല്പം കുറവാണ്. സൈഡിൽ റെഡ്മി സിക്സ് ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട് ഇവിടെ കണ്ട പോലെ. പിന്നെ പുറകിലായിട്ട് ചെറുതായിട്ടൊരു കുറച്ച് സ്പെസിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. സിസ്റ്റം കോൺഫിഗറേഷൻസ് കൊടുത്തിട്ടുണ്ട്. മെയ്ക്ക് ഇൻ ഇന്ത്യ ബ്രാൻഡിങ് ഉണ്ട്. പിന്നെ സ്പെസിഫിക്കേഷൻ കൊടുത്തിരിക്കുന്ന 12+5 MP ഡ്യുവൽ റിയർ ക്യാമറ, 12 nm പ്രോസസ്സിലുള്ള ഒരു ചിപ്സെറ്റ്, അങ്ങനെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ MRP പ്രൈസ് നോക്കുകയാണെങ്കിൽ 9000 രൂപയാണ്. പക്ഷേ 8000 രൂപയ്ക്ക് നമുക്ക് ഈ സ്മാർട്ട് ഫോൺ ഇപ്പോൾ ഇന്ത്യയിൽ ലഭ്യമാണ്. റെഡ്മി 5 ബഡ്ജറ്റ് സെഗ്മെൻറ്റിലൊരു രാജാവ് തന്നെയായിരുന്നു. കാരണം എല്ലാ രീതിയിലും നല്ലൊരു ഡിവൈസ് ആയിരുന്നു അത്. നല്ലൊരു ചിപ്സെറ്റ്, കൊടുക്കുന്ന പൈസയ്ക്കുള്ള മുതലുണ്ടായിരുന്നു. അതേ ഒരു ട്രെൻഡ് ഫോളോ ചെയ്യാം എന്നുള്ള വിശ്വാസത്തിലാണ് റെഡ്മി 6 ഇന്ത്യൻ മാർക്കറ്റിലൂടെ ഷവോമി കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ കണ്ടൻസ് എന്ന്. ഈ പ്രൊഡക്റ്റ് മേടിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനായിട്ടുള്ള ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആദ്യമേ കിട്ടുന്നത് നമ്മുടെ റെഡ്മി 6 സ്മാർട്ട് ഫോൺ തന്നെയാണ്. നമുക്ക് സ്മാർട്ട് ഫോൺ ഒന്ന് മാറ്റി വയ്ക്കാം. മറ്റ് കണ്ടൻസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും വായിച്ച് നോക്കാതെ കുറേ ലീഫ്ലെറ്റ്സ് നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു ചാർജർ, ഒരു മൈക്രോ USB കേബിൾ. ആ ലീഫ്ലെറ്റ്സ് ആരും എടുത്ത് കളഞ്ഞേക്കരുത് കേട്ടോ, അത് വാറണ്ടി പർപ്പസിന് ആവശ്യം വരും. പിന്നെ ഞാൻ ഏറ്റവും എന്നെ വിഷമിക്കുന്ന ഒരു സംഗതി എന്നു വെച്ചാൽ ചാർജർ 1 ആമ്പിയറിലുള്ള ഒരു ചാർജറാണ് നൽകിയിരിക്കുന്നത്. അത് ചാർജിങ്ങിന് നല്ല സമയമെടുക്കും. ഒരു 2 ആം ചാർജർ തീർച്ചയായിട്ടും റെഡ്മിക്ക് വേണമെങ്കിൽ ഈ ബോക്സിൽ ഉൾപ്പെടുത്താമായിരുന്നു. എന്താണെന്നറിയില്ല, ക്ലിയർ കേസോ അങ്ങനത്തെ ഫ്രീ അക്സസറീസോ ഒന്നും തന്നെ നൽകിയിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. ഇത്രയൊക്കെയാണ് ബോക്സ്ഡ് കണ്ടൻസ്. ഇനി ഈ ഫോണിൻ്റെ ഇൻഹാൻഡ് ഫീൽ എങ്ങനെയാണെന്ന് പറയാം. ഈ സ്മാർട്ട് ഫോൺ ഹോൾഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ 3 കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഒന്ന്, നല്ല ലൈറ്റ് വെയ്റ്റ് ആണ്, നല്ല ഗ്രിപ്പ് നൽകുന്നുണ്ട്. പിന്നെ സാധാരണ ഇപ്പോൾ ഉള്ള സ്മാർട്ട് ഫോൺസുമായിട്ട് കമ്പയർ നോക്കുമ്പോൾ സൈസ് അല്പം കുറവാണ്. 5.45 ഇഞ്ച് ഡിസ്പ്ലേ ഇതിന് നൽകുന്നുള്ളൂ, അതൊരു കാര്യം. ഇനി ഇതിന് നല്ലൊരു ഫീച്ചറുണ്ട്, ഡ്യുവൽ സിം പ്ലസ് മൈക്രോ SD കാർഡ്. അതായത് നിങ്ങൾക്ക് 2 SIMs അതിനോടൊപ്പം തന്നെ ഒരു മെമ്മറി കാർഡ് ഉപയോഗിക്കാനുള്ള ഡബിൾ സ്ലോട്ട് ഈ സ്മാർട്ട് ഫോൺ നൽകുന്നുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. ഇനി ഓവറോൾ ലുക്ക് ആൻഡ് ഫീൽ നോക്കുകയാണെങ്കിൽ എല്ലാ എഡ്ജിലും ഒരു കർവ് കൊണ്ടുവരാനായിട്ട് റെഡ്മി നോക്കിയിട്ടുണ്ട്. അത് ഓവറോൾ ഡിസൈൻ ആസ്പെക്റ്റിനെ നന്നായിട്ട് അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നല്ല കാര്യമാണ്. അത് കയ്യിൽ നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ തന്നെ ഈ ഫോണിൻ്റെ സൈസോ അല്ലെങ്കിൽ വെയ്റ്റോ ഒന്നും നമ്മൾ അറിയാണ്ട് എന്ന് വെച്ചാൽ നമുക്കത് അത്ര മനസ്സിലാക്കാൻ പറ്റില്ല. നല്ലൊരു ഡിസൈൻ ആസ്പെക്റ്റ് തന്നെ റെഡ്മി കൊണ്ടുവന്നിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അത് ടോട്ടൽ ബോഡി അതിലോട്ട് സിങ്കായി നിൽക്കുന്നുണ്ട്. സോ ഡിസൈൻ വൈസിൽ നല്ലൊരു സ്മാർട്ട് ഫോൺ ഓവറോൾ കൊള്ളാം. പിന്നെ ഇതിൻ്റെ സ്ക്രീൻ ക്വാളിറ്റി നമ്മൾ തീർച്ചയായിട്ടും അട്രാക്ട് ചെയ്യും. നല്ലൊരു സ്ക്രീൻ നൽകിയിട്ടുണ്ട്. എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ചൊരു സംഗതി ഇതിൻ്റെ ക്യാമറ ആപ്ലിക്കേഷനാണ്. സാധാരണ റെഡ്മി ഡിവൈസുകളിലെല്ലാം ഒരു മീഡിയോക്കറെ ക്യാമറ ആപ്ലിക്കേഷനാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം സാധാരണ ഷോമി ഡിവൈസുകളുടെ മീ ഡിവൈസുകളിൽ കാണുന്ന പോലെ എല്ലാ ഫീച്ചറുകളുമുള്ള ഒരു നല്ല ക്യാമറ ആപ്ലിക്കേഷൻ റെഡ്മി 6 വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും കൈയടി നേടേണ്ട ഒരു ഫീച്ചർ തന്നെയാണ്. ഈ സ്മാർട്ട് ഫോണിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസിനെ കുറിച്ച് ഒരു ക്വിക്ക് ഓവർവ്യൂ നടത്തുകയാണെങ്കിൽ 12+5 MP ഡ്യുവൽ റിയർ ക്യാമറ നൽകിയിട്ടുണ്ട്. ഈ ക്യാമറ കോൺഫിഗറേഷൻ വൈറ്റിലും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഒരു മീഡിയടെക് ചിപ്സെറ്റിൽ ഇതെങ്ങനെ പെർഫോം ചെയ്യുമെന്ന് കണ്ടറിയണം. ഫോണിൻ്റെ റൈറ്റ് സൈഡിൽ പവർ ബട്ടനും വോളിയം അപ്പ് ആൻഡ് ഡൗൺ ബട്ടനും ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ 2 സ്ലോട്ടുകൾ നൽകിയിട്ടുണ്ട്, 2 SIMs ഒരു മെമ്മറി കാർഡിനു വേണ്ടി. പുറകുവശത്ത് ഒരു ഫിംഗർ പ്രിൻറ്റ് സ്കാനറും കൂടെ ഉണ്ട്. പിന്നെ ഫോണിൻ്റെ മുകൾ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 3.5 mm ഹെഡ്ഫോൺ ജാക്കും ഒരു മൈക്രോഫോണും ഉണ്ട്. അത് പ്രൈമറി മൈക്രോഫോണാണ്. താഴെ വശത്ത് ഒരു മൈക്രോ USB പോർട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡറി നോയിസ് ക്യാൻസലേഷൻ മൈക്രോഫോണും നൽകിയിട്ടുണ്ട്. ഒരു 5 MP സെൽഫി ഷൂട്ടർ നൽകിയിട്ടുണ്ട്. 5.45 ഇഞ്ച് സ്ക്രീനാണ് നൽകിയിരിക്കുന്നത്. റെഡ്മി 6 ഒരു അൺബോക്സിങ് ആൻഡ് ഓവർവ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം റെഡ്മി 6 മറ്റ് ഫോണുകളുടെയും കൂടുതൽ വീഡിയോസ് ഉടൻ തന്നെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ഈ ചാനൽ ഉടൻ തന്നെ വരുന്നുണ്ട്. സോ സ്റ്റേ ട്യൂൺ. ദിസ് ഇസ് ഹാരസ് സൈനിങ് ഓഫ്.